ഹായ് പൂമ്പാറ്റകൾ, നിങ്ങളെ കാണാൻ എന്ത് രസം. നിങ്ങളെയും കാത്ത് നിങ്ങളുടെ സ്നേഹിതരായ പൂക്കൾ നിപ്പുണ്ട് കേട്ടോ. അതെയോ, ഞങ്ങളുടെ പൊന്നാര കൂട്ടുകാരാ പൂക്കൾ. ഞങ്ങൾക്ക് വയറു നിറച്ചും തേൻ തരുന്നവരാ. അത് ശരിയാ, എന്ത് സ്നേഹമുള്ളവരാ പൂക്കൾ. ഞങ്ങൾ ഒരു കാര്യം പറയാൻ വന്നതാ. ആ, പറയൂ കൂട്ടുകാരെ. ഇതിലെ ഒരു കൊമ്പനാന വരുന്നുണ്ട്. പൊണ്ണനാനച്ചാർ നിങ്ങളെ ചവിട്ടി ഓടിക്കാതെ നോക്കണേ. ഞങ്ങൾ പോകുന്നു കൂട്ടുകാരെ, സൂക്ഷിക്കണേ. അയ്യോ, ആന വരുന്നുണ്ട്. അമ്മേ, ഓടിക്കോ ഓടിക്കോ. അയ്യോ, ആനച്ചാരി ഔട്ടിയ, പടക്കേ പടക്കേന്ന് നമ്മളെല്ലാം പൊട്ടിപ്പോവും. ഓടിക്കോ. ഞാൻ പൊണ്ണത്തടിയനാ, ഞാൻ മാറില്ല, ഇവിടെ തന്നെ നിക്കും. ഷോ, മത്തങ്ങ ചേട്ടാ, അപകടമാകും, മാറിക്കോ. ഞാൻ ഇന്ന് ആനയെ എടുത്തെറിയും, നിങ്ങള് നോക്കിക്കോ. ഇങ്ങടുത്ത് വാ, നിന്റെ പണി ഇന്ന് ഞാൻ തീർക്കും. മത്തങ്ങച്ചേട്ടൻ ആനയെ കൊല്ലുവോ? ഓലക്ക, ആ പൊങ്ങച്ചക്കാരന് എന്തു പറ്റുമെന്ന് കണ്ടറിയാം. മത്തങ്ങച്ചേട്ടനൊന്ന് ഓടി പോന്നാ മതിയായിരുന്നു. കണ്ടോ? ആ കണ്ടു, ഞങ്ങളെല്ലാം കണ്ടു. എന്റെ സൂത്രം കണ്ടോ? ആനയുടെ തട്ടുകൊള്ളുന്നതാണോ ഈ സൂത്രം? നിങ്ങളെല്ലാം കണ്ടല്ലേ, അവൻ തട്ട് നന്നായി. അല്ല, ഞാനവനെ കൊന്നേനെ. ഷോ, നീ പുളുവടി ഒന്ന് നിർത്തുവോ, ചാവാഞ്ഞത് ഭാഗ്യം. ഞാൻ പണ്ടൊരു ആനയെ എടുത്തെറിഞ്ഞിട്ടുണ്ട്, കേൾക്കണോ കഥ? ആ കള്ളക്കഥ കേൾക്കണ്ട. അത് കള്ളക്കഥയാണെന്ന് എങ്ങനെ മനസ്സിലായി? ആ, പുളുവടി വീരനാണ് മത്തങ്ങച്ചേട്ടനെന്ന് ആർക്കാണ് അറിയാത്തത്? തല കറങ്ങുന്നു, ഞാൻ ജീവിക്കട്ടെ. വയ്യേ, ആനച്ചാരോട് ഒരു തൊഴി. അയ്യടാ, പാട്ട് മത്സരം, ഞാൻ പാടും. ഏ, പാടാനോ? ആര്? വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, പാടാൻ പോയിട്ട് ഒന്ന് ചാടാനുള്ള ശക്തി പോലും ഇല്ല ഇപ്പൊ മത്തങ്ങ ചേട്ടന്. പാട്ടോ, ആന തട്ടിയ വട്ടാകുമോ? മത്തങ്ങ ചേട്ടന് വട്ടായോ? ഏ, വട്ടോ? ഒന്ന് പോടേ ബുദ്ധുസേ. അല്ല, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? ഡേ, ഇത് കണ്ടില്ലേ. അതാരാ പാടിയത്? അതാരാ ഗായകൻ? കാണുന്നില്ലല്ലോ. ഡാ ഇത്തിരി കുഞ്ഞാ, നീയാണോ പാടിയത്? എടാ പീക്കിരി, നിന്റെ പാട്ടത്ര പോരാ. ദേ എന്റെ പാട്ട് നീ കേട്ടോ. അഴകേ, എൻ തലയിൽ വിരിയും പനിമരലേ. ഒന്ന് നിർത്താൻ, മരലെ എന്നല്ല, മലരെ എന്ന മനസ്സിലാ വിരിയുന്നേ. ഓ, എന്നാ മുനിയാക്കൂട്ട ഒന്ന് പാടിക്കേ. ഏ, അത് വേണോ? ആ വേണം. അമ്മ അയ്യപ്പൻ ചുട്ടു, മരുമോള് ദോശ ചുട്ടു, അതോ അരിത്തുന്നവർക്കെല്ലാം വട്ടായിപ്പോയി, വട്ടായിപ്പോയി, വട്ടായിപ്പോയി. ഈ പാട്ട് കേട്ടാ ഞങ്ങൾക്കാ വട്ടാവുക. പൊട്ടപ്പാട്ട്, പൊട്ടപ്പാട്ട്. ഓ, എങ്കി തക്കാളിക്കൂട്ടം പാട്. എന്നാ രണ്ടു വരി പാടാം, കവിതയാ. ആ കവിത മതി, കാച്ചിക്കോ. മാമ്പഴം കൊത്തി പറന്നു കാക്ക, കുട്ടിലേക്കങ്ങോ മടങ്ങിപ്പോയി. കുട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അപ്പോൾ കുകു കുകു കരഞ്ഞു നിന്നു. ഇത് കൊള്ളാലോ, ഞാനൊരെണ്ണം പാടട്ടെ. പാടിക്കോ, പാടിക്കോ. ണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ടാണ്ടേ വരുന്നേ കളിവണ്ടി. ഡുണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ടാണ്ടേ വരുന്നേ കളിവണ്ടി. സൂപ്പർ സൂപ്പർ പാട്ട്, അടിപൊളി.
എന്നാ പിന്നെ ഞാൻ പാടാം. ശരി കൂട്ടുകാരെ. മൂളുന്ന വണ്ടേ, മൂരേളുന്ന വണ്ടേ, താമരച്ചോലയിൽ ദാരുണ്ടു വണ്ടേ. മൂളുന്ന വണ്ടേ, മൂരേളുന്ന വണ്ടേ, താമരച്ചോലയിൽ തേനുണ്ടോ വണ്ടേ, താമരച്ചോലയിൽ തേനുണ്ടോ വണ്ടേ. ഹായ് കൊച്ചുപാട്ട്, നല്ല പാട്ട്. ഇപ്പോ ഒരു കാര്യം മനസ്സിലായി. ഏത് കാര്യം? ഒരു കാര്യം. അതേത് കാര്യമാ? നമുക്കെല്ലാം നല്ല പാട്ട് പാടാൻ അറിയാവുന്നുള്ള കാര്യം. ഈ ചാനലിൽ പോയി കിട്ടില്ല രണ്ട് പാട്ട്, നമുക്കും പാടിയാലോ? ആ അങ്ങോട്ട് ചെന്നാ മതി, അവരപ്പോഴേക്കും നമ്മളെ പിടിച്ച് കറി വെക്കും. ഒരു പച്ചക്കറി ചാനൽ ഉണ്ടായിരുന്നെങ്കി നമുക്കും തകർക്കായിരുന്നു. അച്ചിങ്ങ പറമ്പിലെ പിച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ പെണ്ണുമായി പ്രേമത്തിലായി. അച്ചിങ്ങ പറമ്പിലെ പിച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ പെണ്ണുമായി പ്രേമത്തിലായി. ഒത്തിരി പറയുന്നു പിച്ചിങ്ങ പറയുന്നു, പടവലമാണ് നിന്റെ മാരനെന്ന് ഓർത്തിടേണം. പടവലമാണ് നിന്റെ മാരനെന്ന് ഓർത്തിടേണം. അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും. വെണ്ടയ്ക്ക സഹോദരൻ അപ്പോൾ പറയുന്നു, ഞാനില്ലാതുള്ളൊരു സാമ്പാർ രുചിക്കൂല, ഞാനില്ലാതുള്ളൊരു സാമ്പാർ രുചിക്കൂല. അച്ചിങ്ങ പറമ്പിലെ പിച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ പെണ്ണുമായി പ്രേമത്തിലായി. അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും. വളഞ്ഞു പുളഞ്ഞൊരു മുരിങ്ങ പറയുന്നു, ഞാനില്ലാതുള്ളൊരു അവിയൽ രുചിക്കൂല, ഞാനില്ലാതുള്ളൊരു അവിയൽ രുചിക്കൂല. അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും. കാരറ്റ് പറയുന്നു ഞാനാണ് വീരനെന്ന്, ഞാനെല്ലാ കറിയിലും താരമായി വിളങ്ങുന്നു, ഞാനെല്ലാ കറിയിലും താരമായി വിളങ്ങുന്നു. അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും, അച്ചിങ്ങ ചക്കും ചക്കും. അച്ചിങ്ങ പറമ്പിലെ പിച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ പെണ്ണുമായി പ്രേമത്തിലായി. അച്ചിങ്ങ പറമ്പിലെ പിച്ചിങ്ങ ഒരു ദിനം മത്തങ്ങ പെണ്ണുമായി പ്രേമത്തിലായി. ഹേ മത്തങ്ങൻ ചേട്ടോ, ഇതെന്താ ഇങ്ങനെ കുത്തിയിരുന്ന് ചിന്തിക്കുന്നത്? ഒന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടതാ, നമ്മളെല്ലാരും കൂടെ പാട്ട് പാടി തകർക്കുന്നത്. എന്റെ മോനെ ആരെങ്കിലും കണ്ടോ? ഞങ്ങള് കണ്ടില്ലല്ലോ കോഴിയമ്മേ. മോനെവിടെ പോയി? ഒരു പരുന്ത് റാഞ്ചാൻ വന്നപ്പോൾ
ഓടിപ്പോയതാ, കാണുന്നില്ല. വിഷമിക്കല്ലേ കോഴിയമ്മേ, കുഞ്ഞിക്കോഴി ഇവിടെ എവിടെയെങ്കിലും കാണും. കോഴിയമ്മയുടെ മോനെ, നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് അന്വേഷിച്ചാലോ? ആദ്യമായി പറക്കാൻ പോയ കുഞ്ഞിക്കുരുവികളെ കണ്ടോ കുരുവി പെണ്ണേ? ഇതുവരെ മക്കളെ കണ്ടെത്തിയില്ല. ഇതുവരെ കണ്ടില്ലേ? കൂട്ടുകാരെ വാ, നമുക്കെല്ലാവർക്കും കോഴിയമ്മയുടെയും കുരുവിപ്പെണ്ണിന്റെയും കുഞ്ഞു മക്കളെ പോയി തിരയാം. അതെ, നമുക്ക് പൂമ്പാറ്റച്ചങ്ങാതിമാരെ വിളിക്കാം, ചിലപ്പോ അവര് കണ്ടു കാണും കുഞ്ഞു കിളികളെ. ശരിയാ, അവർക്ക് സഹായിക്കാനാവും. പൂമ്പാറ്റക്കുട്ടന്മാരെ വാ. കൂട്ടുകാരെ, എന്തിനാ ഞങ്ങളെ വിളിച്ചത്? ഈ കോഴിയമ്മയുടെ മോനെ കാണാനില്ല, ഈ കുരുവിപ്പെണ്ണിന്റെ മക്കളെയും കാണുന്നില്ല. അവരെ നിങ്ങളെങ്ങനെ കണ്ടോ കൂട്ടുകാരെ? കണ്ടു കണ്ടു, കിയം കിയം കോഴിക്കുഞ്ഞിനെ ഞങ്ങൾ ഒരിടത്ത് കണ്ടു. കണ്ടോ? എങ്കി കാണിച്ചതാ. ഞങ്ങളുടെ കൂടെ വാ. ദേ കോഴിക്കുഞ്ഞ്, കുരുവിക്കുഞ്ഞുങ്ങളും ദേ ഇരിക്കുന്നു. കുഞ്ഞിക്കിളികളെ കണ്ടേ അമ്മേ. മോൻ എന്തിനാ ഇവിടെ ഒളിച്ചിരുന്നത്? ഭാഗ്യത്തിന് അപകടമൊന്നും പറ്റിയില്ലല്ലോ, എന്റെ കുഞ്ഞുമക്കൾ രക്ഷപ്പെട്ടല്ലോ, ഭാഗ്യം. ആ പരിന്തച്ചനെ വെറുതെ വിടരുത്. ശരിപ്പെടുത്തണം ആ ഭയങ്കരനെ. ഒരു സൂത്രമുണ്ട്, പരിന്ത് വന്നാൽ ഒരു പണി കൊടുക്കണം. എന്ത് സൂത്രം അത്തങ്ങച്ചേട്ടാ? ഒരു വള്ളിയിൽ ഒരു കുടുക്കുണ്ടാക്കണം, അറ്റത്ത് ഒരു കല്ലും കെട്ടണം. ആ കല്ല് ആ കള്ളപ്പരിന്തിന്റെ കാലിൽ തൂക്കിയിടണം. നിനക്ക് നല്ലൊരു പണി തരാം, ദാ ഭയങ്കര. മത്തങ്ങച്ചേട്ട അവനടുത്തെത്തി, കല്ല് വിട്ടു. ഇനി അവൻ ഈ വഴിക്ക് വരില്ല. ഞാനാരാ മോൻ? പച്ചക്കറിക്കുട്ടന്മാരെ, നിങ്ങൾ കാരണം എനിക്കെന്റെ മക്കളെ തിരിച്ചു കിട്ടി. ഞാൻ നിങ്ങളെ മറക്കില്ല. എന്റെ മോനെ കണ്ടെത്തിയതും നിങ്ങൾ കാരണമാ. പച്ചക്കറിക്കുട്ടന്മാരെ നന്ദി. മറ്റുള്ളവരെ സഹായിക്കുമ്പോ മനസ്സിന് എന്തൊരു സന്തോഷം. ശരിയാ, ഇപ്പൊ ബോറടിയൊക്കെ പോയി. കുരുവിപ്പെണ്ണും കോഴിയമ്മയും നമ്മളെ ഇനി എന്നും ഓർക്കും. നീയൊക്കെ കണ്ണി കാണുന്നവരെ എല്ലാം സഹായിക്കും അല്ലേടാ? എന്നെ അറിയില്ലേ, ഞാനാണ് ചക്കച്ചട്ടമ്പി. മഹാപൂക്കിരിയാ ഞാൻ. പൂക്കിരി എന്നാ പറഞ്ഞത്? എന്ന് വച്ചാൽ മഹാഗുരുത്തം കെട്ടവൻ. ഗുരുത്തം കെട്ടവൻ എന്തിനാ വന്നത്? അടിച്ചതിന്റെ പരിപ്പിളകാൻ. അതിനെനിക്ക് പരിപ്പില്ലല്ല, പിന്നെ എങ്ങനെ ഇളക്കും? പച്ചക്കറികളിൽ കരുത്തഞ്ഞി ഞാനാ. ഞാനെന്ന് ഇടിച്ചാലേ ഈ പൊണ്ണത്തടിയ മത്തങ്ങ പോലും ഠമാർ പഠേ എന്ന് പൊട്ടി തകർന്നു പോകും. ഞാൻ ആനയൊക്കെ എടുത്തെറിഞ്ഞിട്ടുള്ളവനാ. കുളിയാനെ ആയിരിക്കും കള്ള തീരുമാനി. പിന്നെ ഞാൻ അമ്മേ എന്നെ താഴെ ഇറക്കണേ. ഇപ്പൊ ഞാൻ താഴെ ഇറക്കുന്നു. എന്താ താഴെ നിർത്തിയതെന്ന് അറിയാവോ? എന്റെ നടുവൊന്നുളുക്കി, അല്ലെങ്കിൽ ഇതിനെ ഞാൻ താഴെ എറിഞ്ഞ് പട്ടക്കേ എന്ന് പൊട്ടിച്ചേനെ. പക്ഷേ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് രണ്ടൊലക്കയാ. പീക്കിരി, നത്തോലി പോലുള്ള നീ എന്നെ സഹായിക്കാനോ? ഇല്ലടാ, എല്ലാം അവിടെ എല്ലാത്തിനെയും ഞാൻ കറുമുറ കറുമുറ എന്ന് കടിച്ചു തിന്നും. മത്തങ്ങ ചേട്ടാ രക്ഷിച്ച്. വയ്യ, ഈ ശത്രുവിനോട് എതിരിടാനുള്ള ശക്തി
എനിക്കില്ല കൂട്ടുകാരെ. എല്ലാത്തിനെയും ഒന്നിച്ചു കിട്ടി ഇന്ന് കുശാലായി. കറുമുറും കറുമുറും എന്ന് കടിച്ച് കരണ്ട് തിന്നാം. ചക്കചേട്ടനിലെ കരുത്തൻ രക്ഷിക്കണേ, നമ്മുടെ ഈ ശത്രുവിനെ എന്നോട് ക്ഷമിക്കണം, ഇത്രയും വലിയ ശത്രുവിനെ നേരിടാൻ എനിക്കാവില്ല. ഇത്തിരിയുള്ള നീയോ? എടാ പീക്കിരി, നീ ഒന്നും മണ്ടാതിരി. ഓ മണ്ടൻ. എങ്കി നിന്നെ തന്നെ ആദ്യം അകത്താക്കാം. അയ്യോ, എന്റെ കണ്ണു നീറുന്നേ. ഈ കാന്താരിയുടെ അടുത്ത് രക്ഷയില്ലല്ലോ. നിന്നെ കളിയാക്കിയതിന് ക്ഷമിക്കു കൂട്ടുകാരാ, നീയാണ് വീരൻ. ശരിയാണ്, നീ അത് മനസ്സിലാക്കി തന്നു മിടുക്കൻ.